അസ്സലാമലൈക്കും. വെൽക്കം ടു തെക്കേപ്പുറ രുചിക്കൂട്ട്. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പോക്കറ്റ് ഷവർമയാണ്. അതിന് വേണ്ടത് ചിക്കൻ 1/2 കിലോ, ക്യാപ്സിക്കോ, ക്യാരറ്റ് ഞാൻ കുറച്ച് എടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. കക്കിരി, മല്ലിയില, കുരുമുളക് പൊടി, കോഴിമുട്ട, മുളക് പൊടി, കേബേജ്, മഞ്ഞൾ, തക്കാളി, കക്കിരി, ബ്രെഡ്, ഉപ്പ്, ഓട്സ്, ബ്രെഡ് പൊടിച്ചത്. ഓട്സും ബ്രെഡും ഒരേ അളവിലാണ് ഞാൻ പൊടിച്ചിരിക്കുന്നത്. ഇത് 2 ഗ്ലാസ് ബ്രെഡിന് 2 ഗ്ലാസ് ഓട്സാണ് പൊടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പോക്കറ്റ് ഷവർമ തയ്യാറാക്കാൻ വേണ്ടി ആദ്യം ചിക്കനിൽ കായം തേച്ച് പൊരിച്ചെടുക്കാം. ഞാൻ ചിക്കനിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. മസാല ചേർത്ത് ഇനി ഇത് നമുക്ക് ഓയിലിൽ പൊരിച്ചെടുക്കാം. പാന് നല്ലവണ്ണം ചൂടായി. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞു. ഇനി ഇങ്ങനെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്യാം. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ക്യാബേജിൻ്റെ ക്യാരറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ട് ചിക്കൻ പൊരിച്ച ഓയിലിൽ തന്നെ ചെറിയ തോതിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച ക്യാരറ്റും ക്യാപ്സിക്കോ ഇടുന്നുണ്ട്. ഒരു ക്യാപ്സിക്കമാണ് ഇതിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചത്. ഇത് ഷവർമേൻ്റെ കൂട്ട് കൂടുതലായിട്ടുണ്ടായതുകൊണ്ട് ഞാൻ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. കട്ട് ചെയ്ത് വെച്ച കക്കിരി ഞാൻ ഇതിലേക്ക് വഴറ്റാൻ ഇടുന്നില്ല, മല്ലിയില മാത്രമാണ് ഇടുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്. ഒരു 2 സ്പൂണാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഉപ്പ് ഉള്ളത് കൊണ്ട് ഇതിൽ കുറച്ച് ചേർത്താൽ മതി. കട്ട് ചെയ്ത ചിക്കൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് റെഡിയായി കഴിഞ്ഞു. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇത് ലാസ്റ്റിലേക്കാണ് ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കക്കിരി ചേർക്കുന്നത്. ഇത് കൂടുതൽ വഴറ്റാൻ പാടില്ല. അതിൻ്റെ പച്ചപ്പ് പോണേ വരെയാണ് ഞാൻ ഇത് വഴറ്റിയെടുത്തിക്കണത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഗാർലിക് പേസ്റ്റ് തയ്യാറാക്കാം. അതിന് ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ്. അതൊരു 2 എണ്ണം വേണ്ടി, ചെറുത് 2 എണ്ണം മതി. അതിലേക്ക് 4 വെളുത്തുള്ളി ഇടുന്നുണ്ട്. 4 അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. അതിലേക്ക് 1.5 സ്പൂണ് തൈരാണ് ഒഴിക്കുന്നത്. ഇത് പുളി കൂടുതലുള്ളതായതുകൊണ്ടാണ് ഞാൻ 1.5 സ്പൂൺ ഒഴിക്കുന്നത്. അല്ലാത്തതാണെങ്കിൽ 2 സ്പൂണ് ചേർക്കാം. ഇതൊന്ന് അടിച്ചെടുക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 4 സ്പൂണ് ഓയിലാണ് ചേർക്കുന്നത്. ഇതിലേക്ക് 2 കോഴിമുട്ട. കോഴിമുട്ടയുടെ വൈറ്റാണ് ചേർക്കേണ്ടത്. ഇതിലേക്ക് നമുക്കൊരു നുള്ളു സുർക്കൻ്റെ എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടി അടിച്ചെടുക്കാം. അങ്ങനെ ഗാർലിക് പേസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പോക്കറ്റ് ഷവർമ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൈദയും ചുടുവെള്ളവും ഉപ്പും ചേർത്ത് നല്ലവണ്ണം കുഴച്ച് വെച്ച മാവാണ്. ഇത് ചപ്പാത്തി പരുവത്തിലൊന്ന് പരത്തിയെടുക്കാം. ഇത് നല്ല വട്ടത്തിൽ പരത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 കഷ്ണം ബ്രെഡാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ ബ്രെഡിൽ കുറച്ച് ഗാർലിക് തേച്ച് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസും ചേർക്കുന്നുണ്ട്. ഇത് ഷവർമൻ്റെ കൂട്ടിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റും 2 സ്പൂണ് ടൊമാറ്റോ സോസും ഒഴിച്ചിരിക്കണ്. അത് ഇതിലേക്ക് കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതാണ് ഞാൻ വീണ്ടും ഇങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ബ്രെഡിൻ്റെ മേലെ വെക്കാം. ഇനി ഇതിലേക്ക് കക്കിരി, തക്കാളി, വേറൊരു കഷ്ണം ബ്രെഡും കൂടി എടുക്കാം. ഇതിലേക്ക് കുറച്ച് ഗാർലിക് പേസ്റ്റ് തേക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസ്, എന്നിട്ട് ഇത് ബ്രെഡിൻ്റെ മേലെ വെച്ചിട്ട് മാവിൽ കവർ ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് കവർ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഓരോ ഉരുളകളും എടുത്ത് ഇങ്ങനെ ചപ്പാത്തിക്ക് പരത്തുന്ന രൂപത്തിൽ പരത്തി ഇതേമാതിരി ബ്രെഡ് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം. അങ്ങനെ ബ്രെഡ് കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായി ചെയ്യുന്നത് 2 കോഴിമുട്ട ഒടിക്കുക. അടുത്തതായി 2 ഗ്ലാസ് ബ്രെഡ് പൊടിച്ചതാണ്. അതും 2 ഗ്ലാസ് ഓട്സ് പൊടിച്ചതും രണ്ടും കൂടി മിക്സ് ചെയ്യുക. നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ ഓട്സും ബ്രെഡും പൊടിച്ചത് കുറച്ച് ഇതിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ബ്രെഡും കോഴിമുട്ടി മുക്കി ഇതിലേക്ക് വരുമ്പോൾ കൂടുതൽ ഇതിലിട്ടാൽ കട്ട പിടിക്കും. ഞാൻ അടുത്തതായി ചെയ്യുന്നത് ഓരോ ബ്രെഡും എടുത്തിട്ട് മുട്ടയിൽ ഇങ്ങനെ മുക്കിയതിന് ശേഷം ഇതിൽ മുക്കാം. അങ്ങനെ ഓരോന്നായി ഇതേ രൂപത്തിൽ ചെയ്തെടുക്കാം. പാൻ ചൂടായി. ഇനി നമുക്കിത് ഓരോന്നായി പൊരിച്ചെടുക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടുക. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു പോക്കറ്റ് ഷവർമയാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് പൊരിച്ചെടുത്ത് കഴിഞ്ഞ് ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം ക്രോസായി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ മറ്റുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് വെല്ലനെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പോക്കറ്റ് ഷവർമയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.